നമസ്കാരം, ഞാൻ ആദിത്യൻ. ബുള്ളറ്റ് ക്ലാസിക് 500 റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇത് ഒരു BS4 2018 മോഡൽ വണ്ടിയാണ്. സ്റ്റെൽത്ത് ബ്ലാക്ക് 500 എന്നറിയപ്പെടും. ആ പേര് വരാൻ കാരണം ഈ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ്. എന്തായാലും നമുക്ക് എൻജിൻ്റെ സ്പെക്കിനെ പറ്റി പറയുന്നതിനോട് മുന്നോടിയായിട്ട് വണ്ടി മൊത്തത്തിലൊന്ന് അരിച്ചു പറക്കാം. ഫ്രണ്ട് സസ്പെൻഷൻ നോക്കിയാണെങ്കിൽ നമുക്ക് നോർമലി കണ്ടുവരുന്ന ആ ഒരു ടെലസ്കോപ്പിക് സസ്പെൻഷൻ, അതായത് എല്ലാ റോയൽ എൻഫീൽഡ് ബൈക്കുകളിലും കണ്ടുവരുന്ന ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. നല്ല സോഫ്റ്റായിട്ട് ട്യൂൺ ചെയ്ത ഒരു സസ്പെൻഷനാണ്. അതേപോലെ തന്നെ ബാക്കിലും ഡ്യുവൽ ഗ്യാസ് ചാർജ് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. വീൽസ് നോക്കിയാണെങ്കിൽ നമുക്ക് സ്റ്റോക്കായിട്ടൊരു സ്പോക്ക് വീൽസാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് അലോയ് വീൽസ് കയറ്റിയിട്ടുണ്ട്. ഇനി ക്രാഷ് ഗാർഡ് നോക്കിയാണെങ്കിൽ സ്റ്റോക്കായിട്ട് ക്രാഷ് ഗാർഡും കാര്യങ്ങളും ഒന്നും ലഭിക്കില്ല. നമ്മളും അത് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ഫിറ്റ് ചെയ്തതാണ്. ഇനി ബ്രേക്കിംഗ് സിസ്റ്റത്തെ നോക്കിയാണെങ്കിൽ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക്, അതേപോലെ തന്നെ ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. ABS ഒന്നുമല്ല, നോർമൽ ഡിസ്ക് ബ്രേക്ക്സ്. ഫ്രണ്ട്സ്, ഇത് ക്ലാസിക് 500 ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഇലക്ട്രോണിക് ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ 350 കണ്ടുവരുന്ന പോലെ കാർബും കാര്യങ്ങളും ഒന്നുമല്ല, ഫുള്ളി EFI ആണ്. അതോടൊപ്പം തന്നെ ഒരു കിക്കും നമുക്ക് ലഭിക്കുന്നുണ്ട്. സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു എയർ ഫിൽറ്ററിൻ്റെ കവറ് ഇതാണ് സത്യത്തിൽ. എന്നാൽ അതിൻ്റെ സബ് കണക്ഷൻ വരുന്നത് ഇതിൻ്റെ അകത്തായിട്ടാണ്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാക്ക് ഡിസ്ക് ബ്രേക്കിലേക്കുള്ള ഫ്ലൂയിഡിൻ്റെ ആ ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ കാണാം. ഈ വണ്ടിക്കകത്ത് ചെയ്തിരിക്കുന്ന മറ്റൊരു മോഡിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെൽറ്റ് കണ്ട. നമ്മൾ ആ ഒരു ചെയിൻ ഡ്രൈവ് സിസ്റ്റം മാറ്റിയിട്ട് ബെൽറ്റ് ഡ്രൈവ് സിസ്റ്റം ആക്കിയിട്ടുണ്ട്. ഇതിന് ഏറെക്കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് നമ്മുടെ ചെയിൻ മെയിൻ്റനൻസ് ചെയ്തതുപോലെ അത്ര ഒരു മെയിൻ്റനൻസും കോസ്റ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. സൗണ്ടും കുറവാണ്, എന്നാൽ ചെറിയൊരു പവർ ലോസ് ഉണ്ട്. അത്രയേ ഉള്ളൂ ഇതിനകത്തൊരു എന്താ പറയുക നെഗറ്റീവായിട്ട് പറയാൻ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താ പറയുക, ഒരു സ്കൂട്ടർ എങ്ങനെയാണോ കൊണ്ടുകൊടുക്കുന്നത് ആ ഒരു മെയിൻ്റനൻസ് ആണ് നമ്മുടെ ഈ ഒരു ഡ്രൈവ് സിസ്റ്റത്തിൽ വരുന്നത്. ഒരു ട്യൂബ്ലാറ്റ് ടൈപ്പായിട്ടുള്ള സിംഗമാണ് നമ്മുടെ ക്ലാസിക് 500 വരുന്നത്. ഫ്രണ്ട്സ്, പിന്നെ സ്റ്റോക്കായിട്ട് ഈ വണ്ടിയിൽ വരുന്നത് ഒരു നോർമൽ ഹാലജൻ ടൈപ്പ് ബൾബാണ്, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റാണ്. ഇതിപ്പം നമ്മൾ ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്ത ഒരു LED സെറ്റപ്പാണ്. എന്തായാലും എൻഫീൽഡ് ഇപ്പോഴും ആ ഒരു പഴയ ഹാലജൻ സെറ്റപ്പ് തന്നെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മുകളിലായിട്ട് നമുക്ക് ആ ഒരു ടൈഗർ ലാമ്പ് കാണാം, അതായത് ആ പാർക്കിംഗ് ലൈറ്റ്. ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ നോർമൽ ഹാലജൻ ബൾബ്സ് ആണ്, LEDs ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സർക്കുലാർ ഷേപ്പിലുള്ള ഒരു റിയർ ടെയിലൈറ്റ് കാണാം. അതുപോലെ തന്നെ ഹാലജൻ ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സാണ് നമുക്ക് ബാക്കിലും വന്നിട്ടുള്ളത്. ചെറിയൊരു റിഫ്ലക്ടറും കാണാം. ഗ്രാബ് റെയിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഗ്രാബ് റെയിൽ തന്നെയാണ്. ഇൻസ്ട്രുമെൻറ്റ് കൺസോളിലേക്ക് വരികയാണെങ്കിൽ ഒരു ടിപ്പിക്കൽ റോയൽ എൻഫീൽഡ് ബൈക്കുകളിൽ കണ്ടുവരുന്ന പോലെ തന്നെയുള്ള ഒരു കൺസോളാണ്. അതായത് വളരെ ടെക്നോളജിക്കലി നമ്മുടെ എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മീറ്റർ ഒന്നുമല്ല. പഴയ ആ ഒരു സ്റ്റൈലിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു സ്പീഡോമീറ്റർ കാണാം, ഒരു ഓഡോമീറ്റർ. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് എന്താ പറയുക, ഇതൊരു EFI വണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു വാർണിംഗ് ലാമ്പ് കാണാം. പിന്നെ റിസർവിൻ്റെ ഇൻഡിക്കേറ്ററും കാണാം. പിന്നെ നോർമൽ ചാവി സിസ്റ്റം. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു പാസ് സ്വിച്ച് കാണാം, ഒരു ലോ ബീം ഹൈ ബീം ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് കാണാം, ഒരു ഹോൺ. റൈറ്റ് സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു എൻജിൻ കിൽ സ്വിച്ച് കാണാം, ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കാണാം, പിന്നെ ഒരു സെൽഫിൻ്റെയും ബട്ടൺ കാണാം. ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇവിടെ നമുക്ക് ചോക്കും വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇനി എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു 500 cc ലോങ് സ്ട്രോക്ക് ആയിട്ടുള്ള, അതും ഒരു എയർ കൂൾഡ് ആയിട്ടുള്ള ഒരു എൻജിനാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത്. അത് മേഡ് ചെയ്തിരിക്കുന്നത് ഒരു 5-speed ഗിയർ ബോക്സുമായിട്ടാണ്. ഇവിടെ കാണുന്നത് നമ്മുടെ ആ ഒരു ഓയിൽ ഫിൽറ്ററിൻ്റെ പോർട്ടാണ്. ഇവിടെ നമുക്ക് ആ ഒരു സെൽഫ് മോട്ടറിൻ്റെ ആ ഒരു മോട്ടോർ സിസ്റ്റം കാണാം. പിന്നെ സൈലൻസർ നോക്കുകയാണെങ്കിൽ ഇതൊരു ആഫ്റ്റർ മാർക്കറ്റായിട്ടുള്ള എക്സോസ്റ്റാണ്, ഫാൽക്കണിൻ്റെ ഒരു എക്സോസ് സിസ്റ്റമാണ്. നല്ല കേൾക്കാനൊക്കെ അത്യാവശ്യം കിടിലായിട്ടുള്ള സൗണ്ടാണ്. ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. പിന്നെ നമ്മളൊക്കെ മലയാളികൾ പൊതുവേ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് മൈലേജ് എത്ര കിട്ടും. ഈ ഒരു വണ്ടിക്ക് ആൾമോസ്റ്റ് ഇതിൻ്റെ യൂസർ പറയുന്ന, അതായത് ക്ലെയിം ചെയ്യുന്ന ഒരു മൈലേജ് ആൾമോസ്റ്റ് ഒരു 18-22 ഇതിൻ്റെ ഇടയ്ക്കാണ് നോർമലി കിട്ടാറുള്ളത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു 25 above ആണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ നോർമൽ കണ്ടീഷനിൽ ഒരു 18-22 ഈ ഒരു റേഞ്ച് വരാനേ ചാൻസ് ഉള്ളൂ.
പിന്നെ നമ്മളൊരു എക്സോസ്റ്റ് കയറ്റിയിട്ടുണ്ട്. അതായത് ഒരു ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് ആണ്. നമ്മുടെ സ്റ്റോക്ക് എക്സോസ്റ്റിനെക്കാട്ടി എന്താ പറയുക, സൗണ്ട് കൂടിയ ഒരു ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് കയറ്റുമ്പം സ്വാഭാവികമായിട്ടും മൈലേജിൽ ഡ്രോപ്പ് വരാൻ ചാൻസ് ഉണ്ട്. മൈലേജ് കുറയും, അത് സ്വാഭാവികമാണ്. ഈ വണ്ടിയുടെ ഒരു ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ആൾമോസ്റ്റ് ഒരു 2.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. എന്തായാലും താൽക്കാലികമായിട്ട് ഈ വണ്ടി ഇപ്പം നിർത്തിവെച്ചിരിക്കുകയാണ്, അതായത് പ്രൊഡക്ഷനിൽ നിന്ന്. ഇനി ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ആൾമോസ്റ്റ് ഒരു 2.5 ലക്ഷം രൂപയാണ്. ഇതൊരു സ്റ്റെൽത്ത് ബ്ലാക്ക് വേരിയൻ്റ് ആണ്, ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. എന്തായാലും ഇപ്പം കറൻ്റ് ഈ വണ്ടി പ്രൊഡക്ഷൻ ഇല്ല, എന്താണെന്നറിയില്ല. എന്തായാലും ഇപ്പം പ്രൊഡക്ഷൻ ഇല്ലാത്തൊരു വണ്ടിയാണ്. അന്ന് ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ആൾമോസ്റ്റ് ഒരു 2.5 ലക്ഷം രൂപയായിരുന്നു ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇതൊരു 500 cc ലോങ് സ്ട്രോക്ക് എഞ്ചിൻ ആണ്. അത് ലോങ് സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അതിന് വൈബ്രേഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തായാലും ഇതിൻ്റെ ആ ഒരു ക്രൂസിങ് റേഞ്ച്, അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90-100 ആ ഒരു റേഞ്ചാണ് എൻ്റെ എന്താ പറയുക സ്വീറ്റ് സ്പോട്ട്. അതിന് മുകളിൽ കയറും, പക്ഷേ വൈബ്രേഷന് ആ ഒരു പ്രശ്നം ഉണ്ടാകുമെന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ എഞ്ചിനിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ടോർക്കാണ്. അമ്മാതിരി ഒരു രക്ഷയില്ലാത്ത ടോർക്ക് ഔട്ട്പുട്ടാണ് ഈ വണ്ടി നൽകുന്നത്. അതായത് ടോപ്പ് എൻഡിലല്ല ഇത് എൻ്റെ പെർഫോമൻസ് ഇരിക്കുന്നത്, മറിച്ച് നമ്മളാ ഇനിഷ്യലി ഉള്ള ആ ഒരു പിക്കപ്പ്, അതായത് എത്ര ലോഡ് വെച്ചാലും നമുക്ക് ആ ഇനിഷ്യലി കിട്ടുന്ന ആ ഒരു ടോർക്ക് ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ലാത്ത ടോർക്കാണ്. അതാണ് ഈ എഞ്ചിനിൽ, അതായത് നമ്മുടെ ബുള്ളറ്റ് സീരീസിൽ പറയാനായിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, സോ അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഇനി നിങ്ങൾക്ക് ഇനി ഈ വണ്ടീനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക ചോദ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, ഉത്തരം ഉടനെ തരുന്നതായിരിക്കും. പിന്നെ ഇനിയും ഇതും വെച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോ, അതായത് നമ്മുടെ 350 ഉം 500 ഉം തമ്മിലുള്ള ഒരു കമ്പാരിസൺ, ഡ്രാഗ് റേസ്, എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. അണ്ടിൽ ദെൻ സ്റ്റേ ട്യൂൺഡ്. ശരി, കാണാം.